അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ കണ്ടാട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് ആദ്യം നോക്കി നോക്കിയാലോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ അളവ്, അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ആവശ്യം നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ കുഴച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു മുക്കാ ഭാഗത്തോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പായിട്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ആക്കിയെടുക്കേണ്ട, ഒരു മുക്കാ ഭാഗത്തോളം ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവിടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൽക്ക് നമുക്ക് ഇവിടെ ഒരു 3 സവാള ഞാനിവിടെ കുഞ്ഞാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം കേട്ടോ. ഒരു കപ്പ് അളവിൽ നമുക്ക് ചുവന്നുള്ളി ഇതുപോലെ കുഞ്ഞാക്കി മുറിച്ചെടുത്തിട്ട് എടുക്കാം കേട്ടോ. അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് അതിൽ ബാക്കി ഉണ്ടാകുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ മസാലയും കൂടിയിട്ടുള്ള വെള്ളം, അത് കളയണ്ട കേട്ടോ. അത് അവിടെ മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് വേപ്പിൻ്റെയിലയും കൂടിയിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കാന്താരിയാണ് കേട്ടോ ഉള്ളത്. നിങ്ങളുടെ കയ്യിൽ നീളനായിട്ടുള്ള വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടി കാണാൻ ലുക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് നമ്മളെ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും കൂടി ചേർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽക്ക് നമ്മൾ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ചേർക്കുന്നത് ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ നമ്മളെ ചതച്ച നമ്മളെ മുളകാണ് കേട്ടോ, നമ്മളെ ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിൽക്ക് ചേർക്കുന്നത് 1 പിഞ്ച് അളവിൽ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ റെഡ് കളറൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതൊഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ ചിക്കൻ്റെ മസാല വെള്ളം കൂടി നമ്മൾക്ക് അതിൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിൽക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും എരിവോ അതുപോലെ നമ്മൾ ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ നമുക്കത് ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിലൊരു ചെറിയൊരു ഉപ്പ് രസമൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ഉപ്പിടുക കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ മസാല. മസാല ആയിക്കഴിഞ്ഞ് ഇനി നമുക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മസാലയിൽ കൂടി മുങ്ങാവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മളെ വേപ്പിലയും വറ്റൽമുളകും ഇടുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അതാ ചിക്കൻ കൊണ്ടാട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനൊന്നും ഇനിയിപ്പോൾ ആരും ഹോട്ടലിലോ തട്ടുകടയിലോ ഒന്നും പോയി ആരും വയറ് ഒന്നും കേടാക്കേണ്ട. നമ്മൾ വീട്ടിലായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കൊണ്ടാട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് 2 എണ്ണം വിതറിയിട്ടിട്ടുണ്ട് കേട്ടോ. കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് അത് ഇടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾക്ക് കുക്കിംഗ് ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാവുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് സബ് ചെയ്തോളൂ. അപ്പോൾ നാളെ വരാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ താങ്ക് യു.